വാഹനത്തിലെ ഫ്രണ്ടിൽ നിന്നും ഒരു സൗണ്ട്. അങ്ങനെ വന്ന സമയത്ത് സസ്പെൻഷനും കാര്യങ്ങളും കാലിപ്പേഴ്സും എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ടും സൗണ്ട് മാറുന്നില്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ടിൽ വന്ന് എല്ലാം ഒന്ന് ജസ്റ്റ് തട്ടി നോക്കുക. അങ്ങനെ നോക്കിയ സമയത്ത് നമുക്ക് കിട്ടിയൊരു സൗണ്ടാണ്. ഇതേ കേട്ടോണം. ഇപ്പം സൗണ്ടില്ല. സംഭവം വേറൊന്നുമല്ല, നമ്മുടെ ബോണറ്റ് അടഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ലോക്കൽ കയറിയിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ഫ്രീ പ്ലേ വരുന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം വരുന്നത്. ഒന്നെങ്കിൽ അവിടെ നമുക്ക് എന്തെങ്കിലും ഇൻസുലേറ്റ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ലോക്ക് ഒന്നുകൂടെ ടൈറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ, അല്പം കൂടെ ലൂസ് ചെയ്ത് താഴോട്ടാക്കി ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സൗണ്ട് ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു സൗണ്ട് കേൾക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനൊരു സൗണ്ട് നിങ്ങൾക്ക് ഓട്ടത്തിൽ ഫീൽ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കാര്യം കൂടെ മറക്കാതെ ചെക്ക് ചെയ്ത് നോക്കുക.